ഈ ഒരു വീഡിയോ ഫുട്ടേജിലേക്ക് എങ്ങനെയാണ് നമ്മൾ ഒരു തണ്ടർ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ലൈറ്റ്നിങ് എഫക്റ്റ് ഒരു ഇടിമിന്നലിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനായിട്ട് നമ്മൾ മുൻപുള്ളൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ റെയിൻ ഓവർലേ എഫക്റ്റ് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇതിൽ കാർഡ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളടുത്ത് കാണുക. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ലൈറ്റ്നിങ് ഓവർലേ എഫക്റ്റ് എടുത്തിട്ട് ഈ ഒരു തണ്ടറിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ ഇപ്പം ഈ ഒരു ഇതിൽ കാണുന്നത് പോലെ ഈ ഒരു വീഡിയോയിൻ്റെ മുകളിലേക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു വീഡിയോയിൻ്റെ മുകളിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നേരത്തെ കണ്ടതുപോലുള്ള ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. സോ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ നമ്മളെടുത്ത് ഇത് ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. ഇതിൻ്റെ നമുക്ക് സൗണ്ട് അടക്കമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അപ്പം നമ്മൾ ബ്ലാക്ക് വീഡിയോയിൽ ഈ ഒരു ഇതിൻ്റെ കൂടെ നമുക്ക് സൗണ്ട്. സോ നമ്മളെന്താണ് ചെയ്യുക, ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ബ്ലാക്കാണ്. ഇതിന് എഫക്റ്റ് കൺട്രോൾസിൽ പോയിട്ട് ഈ ഒരു ഒപ്പാസിറ്റിയിൽ നമ്മൾ പോവുക. ഒപ്പാസിറ്റിയിൽ പോയിട്ട് ഇതിനകത്ത് ബ്ലെൻഡ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ബ്ലെൻഡ് മോഡിൽ കിടക്കുന്നത് നോർമലാണ്. ഈ ഒരു നോർമൽ ഇത് നമ്മൾ ഈ നോർമലായിട്ട് ഉള്ളത് മാറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്ലിപ്പ് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഈ ഒരു തണ്ടർ എഫക്റ്റിൻ്റെ ഈ ഒരു ക്ലിപ്പ് തന്നെയാണ് സെലക്ട് ചെയ്യുക. താഴത്തെ ക്ലിപ്പ് ഒരിക്കലും സെലക്ട് ചെയ്യരുത്, ഈ ക്ലിപ്പ് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ ഈ നോർമലിൽ പോയിട്ട് സ്ക്രീൻ എന്ന് പറയുന്നൊരു ഓപ്ഷനിലേക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം ഈ ഒരു വീഡിയോ അതിൻ്റെ പുറകിൽ കിടക്കുന്ന സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റ് ഇപ്പോൾ കറക്റ്റ് നടക്കുന്നു. അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കാനായിട്ട് നമ്മൾ ഈ ഒരു സ്കെയിലിൽ പോയിട്ട് ഇത് മുകളിലോട്ട് കയറ്റുക. മുകളിലോട്ട് കയറ്റി കൊടുക്കുന്നു. സോ അപ്പോഴും ആകാശമാണ് ട്രീറ്റ്മെൻറ്റിലുണ്ടാവും. ഇതത്ര ഒറിജിനാലിറ്റി ഇല്ല. നമ്മൾ കുറച്ചും കൂടി ഒന്ന് അലൈൻ ചെയ്തിട്ട് നമ്മളൊരു കുറച്ചും കൂടി ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന തരത്തിലേക്ക് മുകളിലേക്ക് കയറ്റി വെക്കുകയാണ്. ഓക്കെ, ഇത്രയും മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ വന്നിരിക്കുന്ന ദിവസത്തേക്ക് കൃത്യമായിട്ട് അത് ആകാശത്ത് വീഡിയോ വന്നിരിക്കുകയാണ്. ആ ഒരു വീഡിയോ അപ്പം നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു തണ്ടറിൻ്റെ എഫക്റ്റ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഇത്ര സിമ്പിളായിട്ടാണ് നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി.